ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കിന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. താങ്ക് യു. മനസ്സിലായില്ലേ? നമ്മുടെ സിസ്റ്റേഴ്സ് നേഴ്സുമാരാണെന്ന് ചോദിച്ചത്. അല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരാ. നൈസ്. നിന്റെ കവളത്തെ ചോന്ന് കിടക്കുന്നത് വല്ലതും തേച്ചോ? ഞാനൊന്നും തേച്ചില്ല. മാറ്റി സാരി കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ സാരിയാണ് കൊടുത്തിരിക്കുന്നത്. ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല. കണ്ണാടി വെച്ചിട്ടില്ല. ഒരുപാട് പ്രായം. ഓ, അത് തോന്നിച്ചോട്ടെ. ചേച്ചിക്ക് ഞങ്ങളൊക്കെ പ്രായം കൊടുത്തില്ലേ? കൊണ്ടുവന്നേക്ക് മതിയായിരുന്നു. അതാ സെറ്റപ്പ്. സെറ്റപ്പ് അല്ല ഗെറ്റപ്പാ. ഓ, പിന്നെ ഇത് തിരുവനന്തപുരം ഒറ്റ ഹോട്ടലാണ്. ഞാനങ്ങ് സഹിച്ചു. ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം പിടിക്കും. ഇതാണ് മാച്ചസ് എന്ന്. അതൊക്കെ പോട്ടെ. എന്നാൽ എനിക്കൊന്നും പറയാനുണ്ട്. ഞാനാണല്ലോ ഏറ്റവും മൂത്തത്. യമുന വന്ന ആദ്യം വരേണ്ടത് എന്റെ മുറിയിലേക്ക്. നാട്ടെടുത്ത യമുന ഇംഗ്ലീഷ് പറയും. കുറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്കാ. ആദ്യം എന്റെ മുറി വരട്ടെ. കാണാനോ കൂല. യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരും. ഞങ്ങൾ സമപ്രായക്കാരല്ലേ. ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ലെന്നുള്ള കാര്യം എന്നേക്കറിയാം. ഞാൻ ഈ കോളനിയിലെ വനിതാ എനിക്ക് പേരെങ്കിലും നോക്കല്ല. നിങ്ങളുടെ സാരി ഇട്ടുണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുത്തി നടന്നുകൊണ്ടൊന്നും അന്തത്ത് കിട്ടിയടി. നിന്റെയൊക്കെ സഹിക്കാൻ നിങ്ങളുടെ കെട്ടിയന്മാരെ മുക്കാലി കെട്ടി കഴിക്കണം. അമ്മടി നിനക്കെന്റെ സ്വഭാവം അറിയില്ല അല്ലേ? ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്നും എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഹിന്ദിപ്പാട്ട് മതി. ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല. വിത്ത് പ്ലഷർ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇപ്പൊ തന്നെയാണ് അവരുടെ വിധി. തളരരുത് മമ്മൂട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. ചന്ദ്രന്റെ സ്വന്തമായി ദിനക്കുഴഞ്ഞാവ് കാക്കുടങ്ങൾ കൊണ്ടുവന്ന് തന്നില്ലേ തന്നില്ലേ. ചന്ദ്രന്റെ സ്വന്തമായി ദിനക്കുഴഞ്ഞാവ് കാക്കുടങ്ങൾ കൊണ്ടുവന്ന് പറയണ കണ്ണു വെച്ച പാരിജാതമല്ലേ. അറിയേണ്ട കൂടെ കുഞ്ഞ പഞ്ചവർണ്ണമല്ലേ. കക്കമിന്റെ കക്കമെന്ന പുണ്യം
കണ്ടിരുന്നു Hi, Subhash. 1, 2, 3, 4. Endrartam. Hi, Endrartam. നിന്നെ കാത്തു നിൽക്കുന്നു ഞാൻ എന്റെ രാധേ നീ വരൂ താരെ പൂക്കും മനമലരാ കോടി ജന്മങ്ങളായി നിന്നെ കാത്തു നിൽക്കുന്നു ഞാൻ മാർഗഴിയെ മല്ലികയെ മന്ദാരപ്പൂങ്കുരുവിയേ മാർഗഴിയെ മല്ലികയെ മന്ദാരപ്പൂങ്കുരുവി മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ വീട്ടിൽ വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ വീട്ടിൽ വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ സഹൃദയരെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്തച്ചൂടുകളല്ല. മലമറിയുന്നോള് ഇവളാ കെട്ടിയോള്
നടക്കുമ്പോൾ
പകർന്നു നടക്കുമ്പോൾ